Hare Krishna, Krishna Krishna, Hare ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും Hare. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ Hare മാതാജി, Krishna, ഹരേ Mataji. കൃഷ്ണ, Hare പ്രണാമം. Krishna, Mataji. Hare Krishna. മാതാജി ഹരേ കൃഷ്ണ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. निगम കൽപ്പതരോർഗളിതം ഫലം സുഗമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്ദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ യുക്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 3 കൃഷ്ണൻ സർവാവതാരങ്ങളുടെയും സ്രോതസ്സിലെ 32ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? എന്താണ് ഇന്നലെ മനസ്സിലായത് നമുക്ക്? ഭഗവാന്റെ വിരാട് രൂപം ഭൗതികവും മറ്റുള്ള അവതാരങ്ങൾ അതീന്ദ്രിയങ്ങളുമാണ്. അതീന്ദ്രിയമാണ് അല്ലെ. അപ്പൊ വിരാട് രൂപം എന്ന് പറയുന്നത് ഭൗതികമാണെന്ന് കണ്ടു. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളുടെ പോലെയല്ല, അത് ഭൗതിക ലോകത്തിലുള്ളതാണെന്ന് മനസ്സിലായി നമുക്ക്. നല്ലല്ലേ. ഭൗതിക ലോകത്തിലെ അല്പജ്ഞാനികളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വേണ്ടിയിട്ടാണ് ഭഗവാൻ രൂപം കാണിക്കുന്നത്. അത് സ്ഥിരമായിട്ടുള്ളതല്ല, ശാശ്വതമായിട്ടുള്ളതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെ 31ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചുകൊണ്ട് പോകുന്ന അപ്പൊ നമുക്ക് തോന്നുന്നതാണ് ആ പൊടി വായുവിന്റെ പൊടിപടലങ്ങൾ നിറഞ്ഞതാണെന്ന്. അതെ, വായു ആണ് പൊടിപടലങ്ങൾ ഉള്ളതെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഭഗവാൻ ഒരു ഭൗതിക രൂപമില്ല. കനിഷ്ഠാതിരകൾക്ക് വേണ്ടിയാണ് വിരാട് രൂപം ഭഗവാന്റെ ആണെന്നുള്ളത്. വിരാട് രൂപം തന്നെ ആരാണോ ഭക്തിയോടുകൂടി പ്രഭാത സായാഹ്ന വേളകളിൽ അതീവ ശ്രദ്ധയോടെ ഭഗവാന്റെ നിഗൂഢ അവതാരങ്ങളെ കുറിച്ച് കീർത്തിക്കുന്നതിൽ നിന്നും മോചനം ലഭിക്കും. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ്? രാഷ്ട്രപതിയുടെ വാഹനത്തിൽ രാഷ്ട്രപതി പോകുമ്പോ രാഷ്ട്രപതിയുടെ വാഹനം തിരിച്ചറിഞ്ഞാൽ നമ്മൾ അതിൽ എന്ത് വിചാരിക്കും? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാഷ്ട്രപതി ഉണ്ട് നമ്മൾ ചിന്തിക്കും അല്ലെ. അതേപോലെയാണ് എന്ത് പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് പറയണ്ടായിരുന്നു ഇവിടെ അല്ലെ. അതല്ലേ പറഞ്ഞത്? ഭഗവാനെ ദർശിക്കണം ആഗ്രഹിക്കുമ്പോ ഭഗവാൻ അന്തർവ്യാപിയായിട്ടും ബാഹ്യവർത്തിയായിട്ടും വരും. പക്ഷെ നമുക്കത് മനസ്സ് പ്രാഥമികമായിട്ട് ദൃശ്യമാകും വിശ്വപ്രപഞ്ചത്തിൽ ഭഗവാൻ. അത് നമുക്ക് പറഞ്ഞു. അത് കഴിഞ്ഞ് 32ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അതാ പരം വ്യക്തം അവ്യൂഢ ഗുണബൃംഹിതം അദൃഷ്ടാശ്രിത വസ്തുത്വാൽ സാ ജീവോ യൽ പുനർഭവഃ. അത പരം യദ വ്യക്തം അവ്യൂഢ ഗുണബൃംഹിതം അദൃഷ്ടാശ്രിത വസ്തുത്വാൽ സാ ജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. അത പരം യദ വ്യക്തം അവ്യൂഢ ഗുണബൃംഹിതം
വസ്തുത്വാൽ സ ജീവോയൽ പുനർഭവഃ അഥ ഈ പരം ഉപരിയായി യത് ഏത് അവ്യക്തം അവ്യക്തമായ അവ്യൂഢ നിശ്ചിത രൂപമില്ലാത്ത ഗുണബൃംഹിതം ഗുണങ്ങളാൽ സ്പർശിക്കുക, അതായത് ഗുണങ്ങളാൽ പ്രഭാവിതമാകുന്നു, അദൃഷ്ട അദൃശ്യമായ, അശ്രുത കേൾക്കാൻ സാധ്യമല്ലാത്ത, വസ്തുത്വാൽ അതുപോലുള്ള, സ ആ ജീവ ജീവാത്മാക്കൾ, ഏതോ ഏതോ അത്, പുനഃഭാവ ആവർത്തിച്ച് ജന്മമെടുക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. വിവർത്തനം: ഈ സ്ഥൂല സ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അവ്യൂഢവും ഗുണബൃംഹിതവുമായ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി തന്റേതായ സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മങ്ങൾ ഉണ്ടാവുകയില്ലല്ലോ. ഇവിടെ എന്താ പറയുന്നത്? ഈ സ്ഥൂല സത്വ സ്വരൂപത്തിന് അതീതമായി, നമ്മളെ ഈ സ്ഥൂല ശരീരത്തിന് അതീതമായിട്ട് അവ്യക്തമായിട്ടുള്ളതും അദൃശ്യമായിട്ടുള്ളതും അശ്രുതിയും അവ്യൂഢവും ഗുണബൃംഹിതവുമായ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. അപ്പൊ നമുക്ക് ഒരു സ്ഥൂല ശരീരമല്ലാതെ വേറെ എന്ത് കൂടി ഉണ്ടെന്നാ പറയണത്? ഒരു സൂക്ഷ്മ സ്വരൂപ തത്വം കൂടിയുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായ അതിൻ്റെതായിട്ടുള്ള ഒരു സ്വരൂപമുണ്ട്. അപ്പൊ ഈ സൂക്ഷ്മ ശരീരത്തിനും അതീതമായിട്ട് ഒരു സ്വരൂപം ആർക്കുണ്ട്? ഈ ജീവാത്മാവിന് ഉണ്ട്. അപ്പൊ ഒരു സ്ഥൂല ശരീരമുണ്ട്, അത് കൂടാതെ എന്തുണ്ടെന്ന് പറഞ്ഞ ഒരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മ തത്വത്തിനും, അതായത് ഈ സൂക്ഷ്മ സ്വരൂപത്തിനും അതീതമായിട്ടുള്ള അതിൻ്റെതായിട്ടുള്ളൊരു സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം എന്തുണ്ടാകില്ല? ആവർത്തന ജന്മങ്ങൾ ഉണ്ടാകില്ല. നമ്മൾ ഈ ഭൗതിക ശരീരം ഇവിടെ നശിച്ചു പോകാണ് എങ്കിൽ പിന്നെ ആ ശരീരമാണെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും എന്തുണ്ടാകുന്നില്ല? ജന്മം ഉണ്ടാകുന്നില്ല. പക്ഷെ എന്താണ് ഇവിടെ? ഒരു സൂക്ഷ്മ ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്. ആ സൂക്ഷ്മ ശരീരത്തിനും അപ്പുറത്തായിട്ട് അതീതമായിട്ട് അതിന് ജീവാത്മാവിന് എന്തുണ്ട്? ഒരു സ്വരൂപമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ആ ജന്മങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെ? അല്ല നമ്മളെ ഭൗതിക ശരീരമാണെങ്കിൽ ആ ശരീരം നശിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും അത് വരുന്നില്ല. നമുക്ക് നോക്കാം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് അതിസൂക്ഷ്മ സ്വരൂപമുണ്ടെന്ന തത്വവും നിലവിലുണ്ട്. അപ്പൊ ഈ ബൃഹത്തായിട്ടുള്ള പ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ സ്ഥൂല ശരീരമായിട്ടാണ് ഈ പ്രപഞ്ചത്തെ ഭഗവാൻ സൂക്ഷ്മ സ്വരൂപമുണ്ടെന്ന് ഈ തത്വവും നിലവിലുണ്ട്. അപ്പൊ ഈ പ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു. നമ്മൾ ഏതിലാ പറയുന്നത്? 7ാമത്തെ അധ്യായത്തിലല്ലേ പറയുന്നത്? 7ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട് അല്ലെ, ഭഗവാന്റെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതി എന്താന്ന് പറഞ്ഞു? ഭഗവാന്റെ അധമശക്തിയാണെന്ന് പറയേണ്ടത്. അത് പറയുന്നത് അവിടെയല്ലേ പറയുന്നത് അതിനെ കുറിച്ചിട്ട്? ഭൂമിരാപ്പനലോ വായു മനോ ബുദ്ധി റേവച്ച് എന്ന് പറഞ്ഞിട്ട് ശ്ലോകം വരുന്നില്ലേ? അപ്പൊ ഈ പറഞ്ഞ ഘടകങ്ങള് ഭഗവാന്റെ പ്രകൃതിയിലെ ഘടകങ്ങൾ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ആ ശ്ലോകം ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥൂലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് അതിസൂക്ഷ്മ സ്വരൂപമുണ്ടെന്ന തത്വം നിലവിലുണ്ട്. അതിനെ ദർശിക്കാതെ പ്രത്യക്ഷമാകാതെ തന്നെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഈ ഭഗവാന്റെ ഈ സ്വരൂപത്തെ നമുക്ക് ദർശിക്കാതെ പ്രത്യക്ഷമാക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? സാക്ഷാത്കരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ പരമാർത്ഥത്തിൽ സൂക്ഷ്മവും സ്ഥൂലവുമായ സ്വരൂപ തത്വങ്ങളൊക്കെ ജീവാത്മാക്കളുമായി ബന്ധപ്പെട്ടവയാണ്. പരമാർത്ഥത്തിൽ എന്താ പറഞ്ഞ? സൂക്ഷ്മവും സ്ഥൂലമായിട്ടുള്ള ഈ സ്വരൂപ തത്വങ്ങളൊക്കെ എന്തായിട്ട് ബന്ധമുണ്ട്? ജീവാത്മാക്കളുമായിട്ട് ബന്ധപ്പെട്ടവയാണ്. സ്ഥൂല ഭൗതിക ശരീരത്തിനും അല്ലെങ്കിൽ സൂക്ഷ്മ മാനസിക അസ്തിത്വ സ്വരൂപത്തിനും ഉപരിയായിട്ട് ജീവാത്മാക്കൾക്ക് അതിൻ്റെതായ ആത്മീയ സ്വരൂപമുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ശരീരത്തിന്, സ്ഥൂലമായിട്ടുള്ള ഈ ഭൗതിക ശരീരത്തിനും അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഈ കാര്യങ്ങളിലെ മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, അതാണ് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. ഇതിന് ഒരുപരിയായിട്ട് ജീവാത്മാക്കൾക്ക് എന്തുണ്ട്? അതിൻ്റെതായിട്ടുള്ള ഒരു ആത്മീയ സ്വരൂപം അതിനുണ്ട്. സ്ഥൂല ശരീരവും മാനസിക വൃത്തിയും പ്രവർത്തനരഹിതമാകുമ്പോൾ തൽക്ഷണം ജീവാത്മാവ് പ്രത്യക്ഷ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നു. അപ്പൊ എപ്പോഴാണോ നമ്മുടെ
സ്ഥൂല ശരീരവും ഈ മാനസിക വൃത്തിയും ഇത് രണ്ടും പ്രവർത്തിക്കാതെ വരുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? ജീവാത്മാവ് ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ഈ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നത്, അതായത് നമുക്ക് മരണം സംഭവിക്കുന്നത്. പരമാർത്ഥത്തിൽ ആ അദൃശ്യനും അശ്രുതനുമാകിയാൽ ജീവാത്മാവ് വിട്ടുപോയി എന്ന് നാം അഭിപ്രായപ്പെടും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സൂക്ഷ്മവും സ്ഥൂലമായ എവിടെയാണ് ജീവാത്മാവിന് അതിൻ്റെതായ ആത്മീയ സ്വരൂപമുണ്ട്. സ്ഥൂല ശരീരവും മാനസിക വൃത്തിയും പ്രവർത്തനരഹിതമാകുമ്പോൾ തൽക്ഷണം ജീവാത്മാവ് പ്രത്യക്ഷ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നു. പരമാർത്ഥത്തിൽ അദൃശ്യനും അശ്രുതനുമാകിയാൽ ജീവാത്മാവ് വിട്ടുപോയി എന്ന് നാം അഭിപ്രായപ്പെടും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണല്ലോ, അത് പ്രവർത്തനരഹിതമാകുമ്പോൾ ജീവാത്മാവ് അദൃശ്യനാണ്. നമുക്കറിയാം ജീവാത്മാവ് അദൃശ്യനാണ്. പിന്നെ അദൃശ്യനും അശ്രുതനുമാകുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാകാൻ അശ്രുതനുമാകിയാൽ ജീവാത്മാവ് വിട്ടുപോയി എന്ന് നമ്മൾ അഭിപ്രായപ്പെടും. എപ്പോഴും നമ്മുടെ ശരീരവും ഈ മാനസിക വൃത്തിയും പ്രവർത്തനരഹിതമാകുമ്പോൾ. കാരണം നമുക്ക് ജീവാത്മാവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ എപ്പോഴാണ് നമ്മളെ ശരീരം പ്രവർത്തനരഹിതമാകുന്നത്? അതല്ലെങ്കിൽ നമ്മൾ എന്താണ് ആ മാനസിക വൃത്തിയും നമ്മളെ മനസ്സ് ബുദ്ധി മിഥ്യാഹങ്കാരം മനസ്സ് പ്രവർത്തിക്കാതെ വരുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് എന്ത്? ജീവാത്മാവ് വിട്ടുപോയി എന്ന് നമ്മൾ അഭിപ്രായപ്പെടും. ഗാഠനിദ്രയിലായ ഒരാളുടെ സ്ഥൂല ശരീരം അപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും അയാളുടെ ശ്വാസാശ്വാസത്തിലൂടെ ആത്മാവ് ശരീരത്തിനുള്ളിലുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഉറങ്ങുന്ന സമയത്തും നമ്മുടെ സ്ഥൂല ശരീരം നമുക്ക് പ്രവർത്തിക്കുന്നില്ല. നമ്മൾ നല്ല ഉറക്കത്തിലായി കഴിഞ്ഞാൽ നമ്മൾ ഒന്നും അറിയുന്നില്ല, അല്ലെ? നമ്മള് ഒന്നും അറിയാത്തൊരവസ്ഥയാണ്. ആ സമയത്ത് നമ്മുടെ ശ്വാസാശ്വാസത്തിലൂടെയാണ് നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആകയാൽ ജീവാത്മാക്കൾ ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ചേതനാത്മാവിന് അസ്തിത്വമില്ല എന്ന അർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവാത്മാവ് ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ആ ചേതനാത്മാവിന് അസ്തിത്വമില്ല എന്നർത്ഥമില്ല, അത് അവിടെ തന്നെയുണ്ട്. അന്യഥ ജനനങ്ങളുടെ പുനരാവർത്തി സംഭവമാകുന്നത് എപ്രകാരമാണ്? അപ്പോ എന്താണ് പറഞ്ഞത്? അതുകൊണ്ട് തന്നെ ജീവാത്മാവ് ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ ആ ചേതന ആത്മാവിന് അസ്തിത്വമില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ആ ചേതനാത്മാവ് അവിടെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? പുനരാവർത്തി സംഭവിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അത് എങ്ങനെയാണ് നടക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. നിർണയം എന്തെന്നാൽ, അപ്പൊ അതിന്റെ ഒരു കൺക്ലൂഷൻ എന്താ പറയുന്നത്? നിർണയം എന്തെന്നാൽ ഭഗവാൻ ജീവാത്മാക്കളെ പോലെ സൂക്ഷ്മവും സ്ഥൂലവുമല്ലാത്ത അദ്ദേഹത്തിൻ്റെതായ അതീന്ദ്രിയ രൂപത്തിൽ ശാശ്വതമായി നിലകൊള്ളുന്നു. അപ്പോ ഭഗവാൻ എങ്ങനെയാണ്? ജീവാത്മാക്കളെ പോലെ സൂക്ഷ്മവും സ്ഥൂലവുമല്ലാത്ത അതിൻ്റെതായിട്ടുള്ള അതീന്ദ്രിയ രൂപത്തിലാണ് ശാശ്വതമായിട്ട് നിലകൊള്ളുന്നതാണ് ആര്? ഭഗവാൻ. ജീവാത്മാക്കളുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോട് ഭഗവാന്റെ ശരീരത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാനായിട്ട് പാടില്ല. പക്ഷെ ഒരിക്കലും ജീവാത്മാവിന്റെ ായിട്ടുള്ള ശരീരത്തെ അല്ലെങ്കിൽ സ്ഥൂലമായിട്ടുള്ള ശരീരത്തിനോട് ഭഗവാന്റെ ശരീരത്തെ നമുക്ക് ഒരിക്കലും താരതമ്യം ചെയ്യാനായിട്ട് പാടില്ല. ഭഗവത് സ്വരൂപത്തെ കുറിച്ചുള്ള അവിധ സിദ്ധാന്തങ്ങളും സാങ്കല്പികങ്ങളാണ്. ഭൗതിക മാലിന്യങ്ങളാൽ മാത്രം ബദ്ധനസ്ഥനായ ജീവാത്മാവിന് ഒരു ശാശ്വത ആത്മീയ സ്വരൂപമുണ്ട്. അപ്പൊ ഭഗവാന്റെ ശരീരത്തെ ഒരിക്കലും നമ്മൾ ജീവാത്മാക്കളുടെ സൂക്ഷ്മ ശരീരമായിട്ടോ സ്ഥൂല ശരീരമായിട്ടോ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരിക്കലും താരതമ്യം ചെയ്യാനായിട്ട് പാടില്ല. ഭഗവത് സ്വരൂപത്തെ കുറിച്ചുള്ള അത്തരത്തിലുള്ള സർവ്വ സിദ്ധാന്തങ്ങളും എങ്ങനെയാണ്? അതൊക്കെ സാങ്കല്പികമാണ്. ഭൗതിക മാലിന്യങ്ങളാൽ മാത്രം ബന്ധനസ്ഥനായ ജീവാത്മാവിന് ഒരു ശാശ്വത ആത്മീയ സ്വരൂപമുണ്ട്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ വന്നത് കൊണ്ട് മാത്രമാണ് ബന്ധനത്തിൽ പെട്ടതാര്? ഈ ജീവാത്മാവ്. ആ ജീവാത്മാവിന് ഒരു ശാശ്വതമായിട്ടുള്ള ആത്മീയ സ്വരൂപമുണ്ട്. അത് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും അല്ലാതെ, ഇത് രണ്ടുമല്ലാതെ ഒരു ശാശ്വതമായ ആത്മീയ സ്വരൂപം എന്തിനുണ്ട്? ജീവാത്മാവിനുണ്ട് എന്ന് പറയണം. ഭൗതിക ലോകത്തിൽ വന്നപ്പോഴാണ് അത് എന്ത് സംഭവിക്കുന്നത്? ആ ബന്ധനത്തില് പെട്ടുപോകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 33. യത്രേ മേ സദസദ്രൂപേ പ്രതീക്ഷിതേസോ സംവിത അവിദ്യയാത്മനീകൃതേ ഇതി തൽബ്രഹ്മദർശനം. യത്രേ മേ സദസദ്രൂപേ പ്രതീക്ഷിതേസോ സംവിത അവിദ്യയാത്മനീകൃതേ ഇതി തൽബ്രഹ്മദർശനം. ഹരേ കൃഷ്ണ. ചൊല്ലാം.
ഭഗവതേ ഹരേ വാസുദേവായ കൃഷ്ണ. യത്രേ സദസദ്രൂപേ ദൃശ്യത്തെ സംഹിത വിദ്യയാത്മനി കൃതേ തദ്ബ്രഹ്മദർശനം. ഹരേ കൃഷ്ണ. ദർശനം യത്ര മേ സദസദ്രൂപേ പ്രതിഷിധ്യേ സംവിത അവിദ്യയാത്മനി കൃതേ ഇതി തൽബ്രഹ്മദർശനം. യത്ര എപ്പോഴൊക്കെ ഇവയിലെല്ലാം സത് അസത് സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപേ രൂപങ്ങളിൽ പ്രതിഷിദ്ധേ ശൂന്യമാക്കി തീർക്കുക സ്വസംവിത ആത്മസാക്ഷാത്കാരത്താൽ അവിദ്യയാൽ ആത്മാനി സാക്ഷാത്കാരത്താൽ കൃതേ നിവേശിപ്പിച്ചു ഇതി അപ്രകാരം തത് അതാകുന്നു ബ്രഹ്മദർശനം നിരപേക്ഷ സത്യത്തെ ദർശിക്കുന്ന പ്രക്രിയ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. എപ്പോൾ ഒരാൾ ആത്മസാക്ഷാത്കാരത്താൽ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിന് പരിശുദ്ധ ആത്മാവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ഗ്രഹിക്കുന്നുവോ അപ്പോൾ അയാൾ ഭഗവാനെയും അതുപോലെ തന്നെയും ദർശിക്കുന്നു. അപ്പോ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? നമുക്കൊരു സൂക്ഷ്മ ശരീരമുണ്ട്, സ്ഥൂല ശരീരമുണ്ട്. ഇത് രണ്ടും കൂടാതെ എന്തുണ്ടെന്ന് പറഞ്ഞു? ജീവാത്മാക്കൾക്ക് എന്തുണ്ടെന്ന് പറഞ്ഞു? ജീവാത്മാക്കൾക്ക് ആത്മീയ രൂപമുണ്ടെന്ന് പറഞ്ഞു അല്ലെ? നമുക്ക് ശാശ്വതമായിട്ട് ജീവാത്മാക്കളുടെ സൂക്ഷ്മവും സ്ഥൂലമായ ശരീരത്തോട് അപ്പൊ എന്ത് പറഞ്ഞത്? അതിനും ഒരു ആത്മീയമായിട്ടുള്ള രൂപമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സൂക്ഷ്മ ശരീരമുണ്ട്, സ്ഥൂല ശരീരവുമുണ്ട്. അത് കൂടാതെ എന്ത് പറഞ്ഞു? ജീവാത്മാവിന് അതിൻ്റെതായിട്ടുള്ള ഒരു സ്വരൂപമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോ അത് എപ്പോഴാണോ മനസ്സിലാക്കുന്നത്, എപ്പോഴാണോ ഒരാള് ആത്മസാക്ഷാത്കാരം നേടുമ്പോഴാണ് അത് അറിയാൻ സാധിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്താൽ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തിന് പരിശുദ്ധ ആത്മാവുമായി യാതൊരു ബന്ധമില്ലെന്ന്. അപ്പൊ സൂക്ഷ്മ ശരീരത്തിനും ഈ സ്ഥൂല ശരീരത്തിനും ആത്മാവുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് ഗ്രഹിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അയാൾക്ക് എന്ത് സാധിക്കും? ഭഗവാനെയും ദർശിക്കാൻ സാധിക്കും, ഭഗവാനെയും അതുപോലെ തന്നെ തന്നെയും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സൂക്ഷ്മ ശരീരവുമായിട്ടും ഈ സ്ഥൂല ശരീരവുമായിട്ടും ആത്മാവിന് യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാനെയും തന്നെയും ദർശിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്തത് ആത്മസാക്ഷാത്കാരവും പ്രാപഞ്ചികമായും തമ്മിലുള്ള വ്യത്യാസം. ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ആകാരത്തിലുള്ള ഭൗതിക ശക്തിയുടെ താൽക്കാലിക അഥവാ മിഥ്യാവഞ്ചനയെ അറിയുകയാണ്. അജ്ഞത ഹേതുവാകയാലാണ് ആവരണം സംഭവ്യമാകുന്നത്. അവിധമുള്ള ആവരണങ്ങൾ പരമദിവ്യോത്തമ പുരുഷൻ ഒരിക്കലും ദൃശ്യമല്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? ആത്മാവിന്റെ സാക്ഷാത്കാരം നേടുക, അതായത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എന്താ ചെയ്യാ? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക. അതായത് നമുക്ക് പറയാം സാക്ഷാത്കാരം നേടാന്ന് പറയാം അല്ലെ? പരമപദ പ്രാപ്തി നേടാൻ സാധിക്കുക. അപ്പൊ ആത്മസാക്ഷാത്കാരം, പിന്നെ പ്രാപഞ്ചികമായ എന്ന് വെച്ചാൽ ഈ ഭൗതിക ലോകത്തിലെ ആ ഒരു മായ, അതായത് നമ്മൾ ശരീരബോധത്തിലിരിക്കുക, ശാരീരിക ബോധത്തിൽ നമ്മൾ എന്തൊരു മിഥ്യാഹംഭാവത്തിൽ നമ്മളെ ശാരീരിക ബോധത്തിലിരിക്കുന്ന ഒരു അവസ്ഥ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവണം നമ്മൾ ആരാണ്? നാം ശരീരമല്ല, ആത്മാവാണ്. ഭൗതിക ലോകത്തിൽ ഭൗതികമായാലാവുമ്പോൾ എന്താണ് മനസ്സിലാവണം? നാം ശരീരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായ ആകാരത്തിലുള്ള ഭൗതിക ശക്തിയുടെ താൽക്കാലിക അഥവാ മിഥ്യാവഞ്ചനയെ അറിയുകയാണ്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് നമ്മൾ പറഞ്ഞു ശാരീരബോധത്തിലിരിക്കുന്നു, മറ്റേതെന്താണ്? ആത്മീയമായിട്ടിരിക്കുന്നു, ആത്മാവനായിട്ട് നമുക്ക് മനസ്സിലാക്കാണ്. സാക്ഷാത്കാരത്തിലൂടെ നാം ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. പ്രാപഞ്ചികമാകുമ്പോ എന്താണ്? നാം ശരീരമാണ്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം, അതിൽ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? ആത്മാവിന്റെ ബാഹ്യരൂപത്തിലുള്ള സൂക്ഷ്മമായിട്ടുള്ളതും സ്ഥൂലമായിട്ടുള്ള ആകാരത്തിലുള്ള ഭൗതിക ശക്തിയുടെ അല്ലെങ്കിൽ മിഥ്യ വഞ്ചനയെ അറിയുന്നതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അജ്ഞത ഹേതുവാകയിലാണ് ആവരണം സംഭവ്യമാകുന്നത്. അപ്പൊ ഇതിന്റെ ഒക്കെ കാരണം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതിന്റെ കാരണം അജ്ഞത എന്ന് വെച്ചാൽ എന്തിനെ കുറിച്ചുള്ള അറിവില്ലായ്കയാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവില്ല. അതിൽ ആ ഒരു ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനമില്ലായ്കയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അവിധമുള്ള ആവരണങ്ങൾ ദിവ്യോത്തമ പുരുഷനിൽ ഒരിക്കലും ദൃശ്യമല്ല. ഇതിനെ നിരപേക്ഷമായി ഗ്രഹിക്കുന്നതിനെ
മുക്തി അഥവാ നിരപേക്ഷ സത്യദർശനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഇത് നമുക്ക് പരമപുരുഷോത്തമനിൽ എന്ത് വരുന്നില്ല? ആ ഒരു ആവരണം ഭഗവാനിൽ വരുന്നില്ല. അപ്പൊ അതിനെ നമുക്ക് സവിശേഷമായിട്ട് ഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അതിനെയാണ് നമ്മൾ മുക്തി അല്ലെങ്കിൽ നിരപേക്ഷ സത്യദർശനം എന്ന് വിശേഷിപ്പിക്കുന്നത്. പരിപൂർണമായ ആത്മസാക്ഷാത്കാരം ദൈവികമായ അഥവാ ആത്മീയ ജീവിതം അനുവർത്തിക്കുന്നത് വഴി സാധ്യമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ പരിപൂർണമായിട്ടുള്ള ആത്മസാക്ഷാത്കാരം നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? ദൈവികമായ അല്ലെങ്കിൽ ആത്മീയ ജീവിതം അനുവർത്തിക്കുന്നതിലൂടെ നമ്മൾ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ജീവിക്കുന്നതിലൂടെ ആ ആത്മീയമായ ജീവിതത്തിലൂടെ നമുക്കത് സാധ്യമാണെന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കാണ്. സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരങ്ങളുടെ ആവശ്യകതകളോടുള്ള ഉദാസീനത കാട്ടുകയും അതേസമയം ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ ഗൗരവമായി സമീപിക്കുകയും ചെയ്യുകയാണ് ആത്മസാക്ഷാത്കാരം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം കൊണ്ട് നമ്മൾ എന്താ അർത്ഥാക്കുന്നത്? സൂക്ഷ്മമായിട്ടും സ്ഥൂലവുമായിട്ടുള്ള ശരീരങ്ങളുടെ ആവശ്യകതകളോടുള്ള ഉദാസീനത കാട്ടുക. നമ്മളെ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ഈ രണ്ട് ശരീരങ്ങളുടെ ആവശ്യകതകളോട് നമ്മൾ എന്ത് കാട്ടുക? അവഗണിക്കുക. അത് നമ്മൾ ഉദാസീനത കാട്ടുക. അതേസമയം നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ ഗൗരവമായിട്ട് സമീപിക്കണം. അങ്ങനെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. കാരണം ആത്മാവിന് എന്താണ് എപ്പോഴും ആഗ്രഹം? ആത്മാവിന് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിരിക്കാനാണ് ആഗ്രഹം. ഭഗവാന്റെ ആ പരമപദം പോകാനായിട്ട്. അതാണ് പൂർണ്ണത എന്ന് പറയുന്നത്. ആത്മാവിന് പരിപൂർണത നേടാനാണ് ആത്മാവിന് ആഗ്രഹം. അപ്പൊ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗൗരവമായിട്ട് ആത്മാവിന്റെ പ്രവർത്തനങ്ങളെ സമീപിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദനം ആത്മാവിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തനത്തിനും ഉള്ള പ്രചോദനം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ആത്മാവിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എന്നാൽ അവിധ പ്രവർത്തനങ്ങൾ ആത്മാവിന്റെ യഥാർത്ഥ അവസ്ഥയുടെ അജ്ഞാത ഹേതുവാകിയാൽ മായികമായി തീരുന്നു. പക്ഷെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങള് എന്താ സംഭവിക്കുന്നത്? ഇവിടെ ആത്മാവിന്റെ യഥാർത്ഥ അവസ്ഥയുടെ അജ്ഞാത ഹേതുവാകിയാൽ ആ ആത്മാവിന്റെ യഥാർത്ഥ അവസ്ഥയുടെ അജ്ഞാത ഹേതു നമുക്ക് അറിയാത്ത രീതിയിൽ വരാണല്ലേ. അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് എന്ത് പറയാം? മായികമായി തീരാണ് ചെയ്യുന്നത്. അതിന് മായികമായിട്ട് നമുക്ക് മായികമായി തീരുന്നത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിദ്യയാൽ താല്പര്യങ്ങളെ സ്ഥൂലവും സൂക്ഷ്മങ്ങളുമായ ശരീരങ്ങളാൽ കണക്കാക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ അവിദ്യ കൊണ്ട് നമ്മൾ ആ സ്വന്തം താല്പര്യങ്ങളെ സൂക്ഷ്മമായിട്ടുള്ള ശരീരങ്ങളായിട്ട് നമ്മൾ കണക്കാക്കണം. ആകയാൽ ജന്മജന്മാന്തരങ്ങളായുള്ള സമ്പൂർണ്ണ പ്രവർത്തന പദ്ധതികളും ഉപയോഗശൂന്യമായി തീരുന്നു. അപ്പോ നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളും എന്തായിട്ട് തീരാണ്? ഇവിടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള എല്ലാ പ്രവർത്തന പദ്ധതികളും ഉപയോഗശൂന്യമായി തീരാണ്. എങ്കിലും എപ്പോൾ ഒരാൾ ഉചിത സംസ്കാരത്തോടെ ആത്മാവിനെ ദർശിക്കുന്നുവോ അപ്പോൾ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. എപ്പോഴാണ് ഒരു വ്യക്തി ഉചിതമായ സംസ്കാരത്തോടെ ആത്മാവിനെ ദർശിക്കുന്നത്, അതായത് ആത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നത്, അപ്പോ ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. ആകയാൽ ആത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ഒരാളെ ജീവൻ മുക്ത അഥവാ പ്രത്താവസ്ഥയിലും സ്വതന്ത്രനായ വ്യക്തി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ എപ്പോൾ ആത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന ഒരു വ്യക്തി, അപ്പൊ ആ വ്യക്തിയെ നമ്മൾ എന്ത് പറയാം? ജീവൻ മുക്ത അല്ലെങ്കിൽ പ്രത്താവസ്ഥയിലും സ്വതന്ത്രനായ വ്യക്തി എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കും. നമ്മള് ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, ഒരു കൂട്ടിലിട്ട പക്ഷി, ആ കൂട് ശരീരമായിട്ടും അതിലിരിക്കുന്ന പക്ഷി ആത്മാവായിട്ടും പറയുന്നുണ്ട്. നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മള് നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കാൻ, ശരീരത്തെ സന്തോഷിപ്പിക്കേണ്ട രീതിയിൽ, ശരീരത്തിന് ഗുണമുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ജീവാത്മാവിനെ കുറിച്ച് നമ്മൾ ഓർക്കുന്നില്ല. എപ്പോഴാണോ നമ്മൾ ആ ജീവാത്മാവിനെ കുറിച്ച് ഓർക്കുന്നത് അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ആത്മാവിന് എന്ത് നടക്കുന്നില്ല? ആത്മാവിന് അതിന്റെ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ എപ്പോഴാണോ നമുക്ക് ആ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഉചിതമായ സംസ്കാരത്തോടെ ആത്മാവിനെ ദർശിക്കാൻ സാധിക്കുന്നത്, അപ്പോഴാണ് ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
കൃത്രിമ മാർഗത്തിലൂടെ ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണ അവസ്ഥ പ്രാപ്തമാക്കുക സാധ്യമല്ല. എന്നാൽ നിത്യ അതീന്ദ്രിയ അവസ്ഥയിലുള്ള ഭഗവത് പാദാംബുജങ്ങളെ പ്രാപിക്കുന്നതിലൂടെ അത് അനായാസേന സാധ്യമാകുന്നു. അപ്പോ എന്താ പറയുന്നത്, കൃത്രിമ മാർഗത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? പരിപൂർണ അവസ്ഥ പ്രാപ്തമാക്കാനായിട്ട്, ആത്മസാക്ഷാത്കാരത്തിന്റെ ആ പരിപൂർണതയിലേക്ക് എത്താനായിട്ട് നമുക്ക് കൃത്രിമ മാർഗത്തിലൂടെ സാധിക്കില്ല. എങ്ങനെ സാധിക്കുള്ളൂ? ഭഗവത് പാദാംബുജങ്ങളെ പ്രാപിക്കുന്നതിലൂടെ മാത്രം. നിത്യം അതീന്ദ്രിയ അവസ്ഥയിലുള്ള, അത് നിത്യം അതീന്ദ്രിയ അവസ്ഥയിലുള്ള ഭഗവത് പാദാംബുജങ്ങളെ പ്രാപിക്കുന്നതിലൂടെ മാത്രമേ നമുക്കത് അനായാസേന സാധ്യമാകുന്നുള്ളൂ. ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുവെന്നും അദ്ദേഹത്തിൽ നിന്നും സർവ്വ വിജ്ഞാനവും സ്മൃതിയും ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുവെന്നും അദ്ദേഹത്തിൽ നിന്നും സർവ്വ വിജ്ഞാനവും വിസ്മൃതിയും സംഭവിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ സ്വയം ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു. അപ്പോ എന്താ പറയുന്നത് ഇവിടെ? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, എന്താണ്? എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൽ നിന്ന് സർവ്വ വിജ്ഞാനവും വിസ്മൃതിയും സംഭവിക്കുന്നെന്ന്. നമുക്ക് എന്താണ്? നമ്മളുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും സാക്ഷിയാണ് ഭഗവാൻ. സാക്ഷിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആ വിജ്ഞാനവും വിസ്മൃതിയും എല്ലാം എങ്ങനെ കിട്ടുന്നത്? ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ നമുക്ക് തരുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ അത് പറയുന്നുണ്ട്. എപ്പോൾ ജീവാത്മാവ് ഭൗതിക ശക്തിയെ ആസ്വദിക്കാൻ കാക്ഷിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ ജീവാത്മാക്കളെ വിസ്മൃതാവസ്ഥ എന്ന ഗൂഢതത്വത്താൽ ആവരണം ചെയ്യുന്നു. അപ്പൊ ജീവാത്മാവ് ആഗ്രഹിക്കാണ് ഭൗതിക ശക്തിയെ ആസ്വദിക്കാൻ. അപ്പൊ എന്ത് ചെയ്യും ഭഗവാൻ? അവിടെ എന്താ ചെയ്യുന്നത്? എപ്പോഴാണോ ഭഗവാൻ ജീവാത്മാവ് ആഗ്രഹിക്കുന്നത് എന്താ ഭൗതിക ശക്തിയെ ആസ്വദിക്കാൻ, അപ്പൊ ഭഗവാൻ ആ ജീവാത്മാക്കളെ വിസ്മൃതമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അതായത് ഭഗവാനെ കുറിച്ച് ഗൂഢതത്വത്താൽ ആവരണം ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. കാരണം അവർ ആഗ്രഹിക്കുന്നത് എന്താണ്? ജീവാത്മാവ് ഭൗതിക ശക്തിയെ ആസ്വദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഭഗവാൻ അറിയാനല്ല അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭഗവാൻ എന്ത് ചെയ്യാണ്? ഒരു വിസ്മൃത അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജീവാത്മാക്കൾ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സ്വന്തം ആത്മാവായി തെറ്റായി വ്യാഖ്യാനിക്കുന്നു. അപ്പൊ ആ ജീവാത്മാക്കൾ അങ്ങനെ ജീവാത്മാക്കൾ എന്താ ചെയ്യണം? സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ മനസ്സിനെയും സ്വന്തം ആത്മാവായിട്ട് തെറ്റായി വ്യാഖ്യാനിക്കും. എപ്പോഴാണോ ജീവാത്മാവ് ഭൗതിക ശക്തിയെ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അപ്പൊ ഭഗവാൻ എന്താണ്? അതില് ഒരു ആവരണം ചെയ്യുന്നത്. അതായത് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അപ്പൊ അവർക്ക് എന്തിനെ കുറിച്ച് എന്താണ് അറിയുന്നത്? അവരുടെ ശരീരത്തെയും മനസ്സിനെയും സ്വന്തം ആത്മാവായിട്ട് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതീന്ദ്രിയ വിജ്ഞാന സംസ്കാരത്താൽ എപ്പോൾ ജീവാത്മാക്കൾ വിസ്മൃതാവസ്ഥയുടെ കുരുക്കിൽ നിന്നും മോചിതനാകാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുവോ അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താൽ ജീവാത്മാക്കളുടെ മായാ തിരശീലയെ നീക്കം ചെയ്യുന്നു. അപ്പൊ നേരെ മറിച്ച് എപ്പോഴാണോ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അതീന്ദ്രിയ വിജ്ഞാന സംസ്കാരത്താൽ എപ്പോൾ ജീവാത്മാക്കൾ വിസ്മൃതാവസ്ഥയുടെ കുരുക്കിൽ നിന്ന് മോചിതമാകാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരവസ്ഥ, എപ്പോഴാണോ നമുക്കത് ഭഗവാനെ കുറിച്ച് അറിയണം, നമുക്ക് ഈ കുരുക്കിൽ നിന്ന് മോചനം നേടണം എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, അപ്പൊ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം കൊണ്ട് ആ ആവരണം ഉണ്ടല്ലോ, ആ ആവരണം മാറ്റി തരാണ് ചെയ്യുന്നത്. ആ മായാ തിരശീലയെ നീക്കം ചെയ്യുന്നു. അപ്പൊ ഭൗതികമായ ശക്തിയെ നമ്മൾ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ മുന്നിൽ ഒരു കർട്ടൻ ഇടും. അപ്പൊ എപ്പോഴാണോ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണം, അതല്ലെങ്കിൽ നമുക്ക് ആ മായയിൽ നിന്ന് നമുക്ക് മോചനം നേടണം, ആ കുരുക്കിൽ നിന്ന് മോചനം നേടണമെന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്, അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ആ കർട്ടൻ അങ്ങോട്ട് മാറ്റിത്തരും. അപ്രകാരം അവൻ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നു. അപ്പോഴാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്? ആത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്. അനന്തരം അവൻ തന്റെ ശാശ്വത അവൻ തന്റെ ശാശ്വതമായ വ്യവസ്ഥാപിത അവസ്ഥയിൽ നിവിഷ്ടനായി സ്വയം ഭഗവത് സേവനത്തിൽ നിരതനായിക്കൊണ്ട് ബദ്ധ ജീവിതത്തിൽ നിന്ന് സ്വതന്ത്രനായിത്തീരുന്നു. അപ്പൊ പിന്നെന്ത് സാധിക്കും? തന്റെ ശാശ്വതമായ വ്യവസ്ഥിതാവസ്ഥയിൽ നിവിഷ്ടനായിക്കൊണ്ട് സ്വയം മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ നിരതനായിട്ട് ആ ബദ്ധ ജീവിതത്തിൽ നിന്ന് സ്വതന്ത്രനായിത്തീരും. ഇവയെല്ലാം തന്നെ ഭഗവാന്റെ ബാഹ്യശക്തിയാലോ
ബാഹ്യശക്തിയാലോ അഥവാ പ്രത്യക്ഷമായ ആന്തരിക ശക്തിയാലോ ഭഗവാനാൽ സ്വയം നിർവഹിക്കപ്പെടുന്നു. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ആന്തരിക ശക്തിയും ബാഹ്യശക്തിയും, അതായത് എന്താണ് മഹാമായയും യോഗമായയും അല്ലെ, അല്ലെങ്കിൽ ദുർഗാദേവിയും രാധാറാണി, ഇവയെല്ലാം ഭഗവാന്റെ ഈ രണ്ട് ശക്തികളാലാണ് ഭഗവാൻ നിർവഹിക്കപ്പെടുന്നത്. ആന്തരിക ശക്തിയാലോ ബാഹ്യശക്തിയാലോ ഭഗവാൻ ഇത് നിർവഹിക്കുകയാണ് ചെയ്യണത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരുപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. അപ്പൊ നമ്മൾ രണ്ട് ശ്ലോകം എടുത്തിട്ടായിരുന്നത് 32ഉം 33ഉം. ഓ ഹരേ കൃഷ്ണ, മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ.